നമ്മൾ വീക്ഷിച്ചതാണ്. ആ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എവിടെയെങ്കിലും, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ യാതൊരു ബൂത്തുപിടുത്തവും ഉണ്ടായില്ല, യാതൊരു പ്രശ്നവും ഉണ്ടായില്ല. കാരണം SDP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയുടെ കേരളത്തിന്റെ മണ്ണിലേക്ക് കാലുകുത്തിയത് വെറുതെയല്ല എന്ന് ഇവിടെ CPM-നും മറ്റു ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും എല്ലാം ബോധ്യപ്പെട്ടിരിക്കുന്നു. ജില്ലയിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കുക. എറണാകുളം ജില്ലയിലെ പ്രധാനപ്പെട്ടങ്ങളിലെല്ലാം മാലിന്യം കുന്നുകൂടി ചീഞ്ഞുനാറുന്ന അവസ്ഥയിലാണ്. സിറ്റികളിലെ മാലിന്യം സാധാരണക്കാസിക്കുന്ന ഗ്രാമപ്രദേശങ്ങളിൽ കൊണ്ടുപോയി തള്ളുകയാണ് പതിവ് രീതി. ഇത് പലപ്പോഴും സംഘർഷാവസ്ഥയിൽ കലാശിക്കുന്നു. വർഷക്കാലമാകുമ്പോൾ പകർച്ചവ്യാധികളും വ്യാപകമാകുന്നു. അതിനാൽ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി മാലിന്യം. ഇന്ത്യ മഹാരാജ്യത്ത് ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നും ഈ പ്രസ്ഥാനങ്ങളെല്ലാം നാളിതുവരെ ഈ രാജ്യത്തെന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുവെന്നും കൃത്യമായി തിരിച്ചറിയുന്ന ജനവിഭാഗമാണ് ഇവിടെ ജീവിക്കുന്നത്. എന്നാൽ അപജയം സംഭവിച്ച രാഷ്ട്രീയ സാമ്പ്രദായികതയ്ക്ക് പിന്തുടർച്ച എന്നതിനപ്പുറത്ത് ജനാധിപത്യ ഇന്ത്യയിൽ ഇച്ഛാശക്തിയുള്ള ഒരു പുത്തൻ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ആവശ്യകത എന്ത് എന്ന് ഇന്ത്യയിലെ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തി ലക്ഷ്യപ്രാപ്തിയിലെത്തുക എന്ന ഒരു കൃത്യമായ ലക്ഷ്യബോധമാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് ഉള്ളത് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കേരളത്തിൽ ഈ പ്രസ്ഥാനം പ്രവർത്തിക്കുമ്പോൾ, എറണാകുളം ജില്ലയിൽ ഇതിന്റെ സംഘാടനം സജീവമായി വരുമ്പോൾ, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉൾപ്പെടെ നേതൃത്വത്തിൽ നിന്നും ഈ പ്രസ്ഥാനത്തിനെതിരെ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളുമുണ്ട്. അടിപ്പുറത്ത് ഇതൊരു മതാധിഷ്ഠിത രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാനുള്ള അപകടകരമായ പ്രവണതയും ഇവിടെ സംഭവിക്കുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവർ ഓർക്കേണ്ടതും തിരിച്ചറിയേണ്ടതും, ഇന്ത്യ മഹാരാജ്യത്ത് ഇതുവരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ സമീപനങ്ങൾ എന്നതിനപ്പുറത്ത് കേരള സംസ്ഥാനത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കേരളീയ ജനതയോടും കേരളത്തിന്റെ ഭരണ സംവിധാനത്തോടും കേരളത്തിന്റെ നീതിന്യായ വ്യവസ്ഥയോടും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന അപകടകരവും അപക്വവുമായ സമീപനങ്ങൾ എന്തൊക്കെയൊന്ന് വിശകലനം ചെയ്താൽ മാത്രം മതി മറ്റൊരു രാഷ്ട്രീയ ഇടപെടലിന്റെ ആവശ്യകത നമുക്ക് ബോധ്യം വരാൻ. ഞാനിത് പറയുമ്പോൾ ഞങ്ങൾ ഇവിടെയുണ്ട്, നിങ്ങൾ എന്തിന് എന്ന് ചോദിക്കുന്ന പ്രസ്ഥാനങ്ങൾ ഇവിടെയുണ്ട്, ഞങ്ങൾ ഇവിടെയുണ്ട്. ഇതൊരു സാമുദായിക രാഷ്ട്രീയ പ്രവർത്തനമല്ല എന്ന് തിരിച്ചറിയുന്ന നിങ്ങളുടെ മുന്നിൽ അതിന് അടിവരയിട്ടുകൊണ്ട് തന്നെ പറയട്ടെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പകരപാട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ ഒട്ടനവധി സംസ്ഥാനങ്ങളിൽ ഈ നക്ഷത്രാങ്കിത